വാഗ്ദാന പെരുമഴയിൽ യു ഡി എഫ് പുറത്തിറക്കിയ പ്രകടന പത്രികയുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടുന്നു. ദേശീയ തലത്തിൽ പരാജയപ്പെട്ട ന്യായ് പദ്ധതി പ്രകാരം 6,000 രൂപ നൽകുന്ന പദ്ധതിയിലെ പാവപ്പെട്ടവരെ നിശ്ചയിക്കുന്നത് എങ്ങനെയെന്ന് പ്രകടന പത്രികയിൽ വ്യക്തതയില്ല. ക്ഷേമ പെൻഷൻ 600 രൂപ 18 മാസം നൽകാൻ കഴിയാതെയാണ് 3,000 രൂപ പെൻഷൻ വാഗ്ദാനം ചെയ്യുന്നത്. മത്സ്യത്തൊഴിലാളികൾക്ക് സ്ഥിരം ദുരിതാശ്വാസ ക്യാമ്പ് തുറക്കുമെന്ന വിചിത്ര വാഗ്ദാനവും യു ഡി എഫ് നൽകുന്നുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുൻപോട്ട് വെച്ച ജനകീയ പ്രകടന പത്രികയുടെ ചുവടുപിടിച്ച് യു ഡി എഫ് പുറത്തിറക്കിയ പ്രകടന പത്രികയിൽ നിരവധി സംശയങ്ങളും ആശങ്കകളും ഉയർന്നു കഴിഞ്ഞു. യു ഡി എഫ് പ്രകടന പത്രിക പ്രധാനമായും മുൻപോട്ട് വയ്ക്കുന്ന ന്യായ് പദ്ധതി ദേശീയ തലത്തിൽ പരീക്ഷിച്ചു പരാജയപ്പെട്ടതാണ്. മാത്രമല്ല, പാവപ്പെട്ട കുടുംബത്തെ തിരഞ്ഞെടുക്കുന്നതിനുള്ള മാനദണ്ഡം എങ്ങനെയെന്ന് പ്രകടന പത്രികയിൽ വ്യക്തമാക്കുന്നില്ല. ഗുണഭോക്താക്കൾ ഏറ്റവും കുറഞ്ഞത് 100,000 പേരുണ്ടെങ്കിൽ പ്രതിവർഷം 720 കോടി രൂപ വേണ്ടിവരും. ഇതിനുള്ള വിഭവം എങ്ങനെ കണ്ടെത്തുമെന്നതും വ്യക്തതയില്ല. ക്ഷേമ പെൻഷൻ 3,000 ആക്കി ഉയർത്തി നൽകുമെന്ന് പ്രകടന പത്രിക പറയുമ്പോൾ, കഴിഞ്ഞ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് 600 രൂപ പെൻഷൻ 18 മാസം കുടിശ്ശികയാക്കിയെന്ന യാഥാർത്ഥ്യം മറച്ചുവെക്കുന്നു. വിശപ്പുരഹിത കേരളമെന്ന എൽ ഡി എഫ് പ്രഖ്യാപനത്തിന് മറുപടിയാണ് കൂടുതൽ വിഭവങ്ങളോടെയുള്ള സൗജന്യ കിറ്റ് എന്നത്. എന്നാൽ നിലവിൽ എൽ ഡി എഫ് സർക്കാർ ഗുണനിലവാരമുള്ള വിഭവങ്ങളിലടങ്ങിയ കിറ്റ് 80 ലക്ഷം റേഷൻ കാർഡ് ഉടമകൾക്ക് സൗജന്യമായി മാസങ്ങളായി നൽകുന്നുണ്ടെന്ന കാര്യം മറച്ചുവെക്കുന്നു. യു പി എ സർക്കാരിന്റെ കാലത്ത് ഇടതുപക്ഷത്തിന്റെ സമ്മർദ്ദത്തിൽ നടപ്പിലാക്കേണ്ടി വന്ന വനസംരക്ഷണ നിയമം നടപ്പിലാക്കുമെന്നതാണ് മറ്റൊരു വാഗ്ദാനം. വ്യവസായങ്ങൾ തുടങ്ങാൻ ഏകജാലക സംവിധാനം, എന്നാൽ ഇത് ഇപ്പോൾ സംസ്ഥാനത്ത് നിലവിൽ ഉണ്ട് എന്നതും മറച്ചുവെക്കുന്നു. സാധാരണക്കാരന്റെ വീടെന്ന സ്വപ്നത്തെ സമരം കൊണ്ട് തടഞ്ഞ യു ഡി എഫ് ആണ് 5 ലക്ഷം വീടുകൾ എന്ന വാഗ്ദാനം ചെയ്യുന്നത്. മത്സ്യത്തൊഴിലാളികൾക്ക് പ്രത്യേക ഭവന പദ്ധതി എന്ന് പറയുമ്പോൾ ഇതിനൊപ്പം സ്ഥിരം ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കുമെന്ന വിചിത്രമായ വാഗ്ദാനവും യു ഡി എഫ് പത്രിക മുൻപോട്ട് വയ്ക്കുന്നുണ്ട്. ലെസ്ലി ജോൺ, കൈരളി ന്യൂസ്, തിരുവനന്തപുരം.